അപ്പൊ ഹലോ മക്കളെ, മമ്മി ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് 29-ാം തീയതി ബുധനാഴ്ചയാണ്, മെയ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിയുടെയും ഡാഡിയുടെയും 29-ാമത്തെ വെഡിങ് ആനിവേഴ്സറി. 29 മെയ് 29 ഡേറ്റ് ഇന്ന് 29 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം മമ്മി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യല് ശരിയാക്കാമെന്ന് വിചാരിച്ച് വൈകി വന്ന തീരുമാനമാണ്. അല്ല, നോയിലും ചോദിച്ചു, എല്ലാവരും ചോദിച്ച്, മമ്മി വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒന്നുമില്ലേ? കേക്ക് മമ്മി റെഡിയാക്കിയിട്ടുണ്ട്, അതുകൂടാണ്ട് ഒന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞേ, എന്നാൽ നമുക്കൊരു ബിരിയാണി വെച്ചെങ്കിലേ റോയലെ എന്ന് പറഞ്ഞു. റോയൽ ഉച്ച തിരിഞ്ഞതിന് ശേഷം 5 മണിക്ക് പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടെന്ന് മമ്മി ഒരു ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. ബിരിയാണി എന്ന് പറയുന്നത് ഉപ്പുമുളകും ലൈറ്റിൽ സംഗീതം വെച്ച ബിരിയാണിയാണ്, കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. അപ്പം മമ്മി ഇത്രേ കാണിക്കണുള്ളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കണ്ടല്ലോ, ഭയങ്കര ലെങ്ത്ത് കൂടും. അപ്പം കാണാത്തവർ സംഗീതയുടെ ചാനലിൽ കയറി നോക്കിയാൽ ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാട്ടാ. ഉപ്പുമുളകും ലൈറ്റ് സംഗീത, അതിനകത്ത് കയറി നോക്കിയറിയാം. അപ്പം റെഡി ഇതേ ചിക്കൻ ബിരിയാണി വറുത്ത് ചിക്കൻ കറി വെച്ച് വെച്ചിട്ടുണ്ട്, ചിക്കൻ കറി. പിന്നെ ബിരിയാണി ഇതേ ചോറ് മമ്മി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ദമ്മിട്ടെടുക്കണം. പിന്നെ പൈനാപ്പിള്, കശുവണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്രീൻ ബീൻസ്, സവോള വറുത്തത്, ഗ്രീൻ ബീൻസ്, ക്യാരറ്റ്, ഇതൊക്കെ ഇടണ്ട്. ആര്? സംഗീത. കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ മേടിക്കുമ്പോൾ റോയലിന് പൈനാപ്പിളൊക്കെ മേടിക്കാൻ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ മേടിക്കും മോനെ എന്ന് പറഞ്ഞ് മേടിച്ചതാ. അപ്പോൾ ഇത് കാണാനാണ് വന്നത്. അപ്പം മമ്മി ഇതേ ഇതൊക്കെ റെഡി ആക്കട്ടെ, എന്നിട്ടെങ്കിൽ നമുക്ക് കേക്ക് മുറിക്കുന്ന സമയത്തും കഴിക്കുന്ന സമയത്തും കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നാണ് മമ്മിയുടെയും ഡാഡിയുടെയും വെഡിങ് ആനിവേഴ്സറി. അങ്ങനെ ആ ദിവസം ഇന്നാണ് 29-ാമത്തെ വർഷം, മെയ് 29. ഇന്നും 29 വർഷവും 29 ഡേറ്റ്, അതാണ് ഒരു ഇത്. മെയ് 29 കൺഗ്രാചുലേഷൻസ്. മെയ് 29 എന്റെ 29 കൊല്ലവും അപ്പൊ അതൊരു ഒരു ഇതല്ലേ, ഒരു പ്രത്യേകത. മെയ് 29 മെയ് 29 കൊല്ലോ കല്യാണം കഴിഞ്ഞിട്ട് 29 മെയ് 29 രണ്ടെണ്ണം വന്നേക്കണേ. മെയ് 29 വർഷം ഡേറ്റും ഇതും ഒന്നല്ലേ. ഇനി 2029 വരെ ഒന്ന് അറിയാൻ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ അപ്പൊ ഓ പറയാനില്ല. അപ്പൊ 50 ഇപ്പൊ 24 26 24 25 26 28 29 4 കൊല്ലം കൂടി. അപ്പൊ അതെ എല്ലാവരും പറയണ്ട, രാരിനെ കാണാനല്ല, രാരിനെ കാണിച്ചോൾക്ക് നീങ്ങിക്കമ്മു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ രാരി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് ഇവന്റെ അല്ല. അപ്പൊ നമുക്ക് കേക്കിലേക്ക് കിടക്കാം. ഒന്നിനും വിളിക്കരുത് എന്നാന്ന് പറഞ്ഞതാണ്. അപ്പൊ മക്കളുടെ ഇത് മാനിച്ച് മക്കള് പറഞ്ഞു ബാ വരാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പൊ അതെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. വാ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഡാഡി ആൻഡ് മമ്മി. അയ്യോ പാട്ടിട്ട് പറഞ്ഞോട്ടെ. ആ ലെയർ എടുത്തോ മോളി, അങ്ങനെ ലെയറിൽ വരുള്ളൂ. അതൊരു കുഞ്ഞു കഷ്ണം വെറുതെ, അത് കുഞ്ഞിത് നുള്ള് പോലെ കൊടുത്തേ. നുള്ള് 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 കൊടുത്താ മീ നുള്ള. ഇത് എനിക്കിതായോ, ഇത് നിങ്ങൾക്ക്. അത് കുഴപ്പമില്ല, അത് ഞാൻ പറഞ്ഞേട്ടാ, അത് കുഴപ്പമില്ല. നിങ്ങ മമ്മി വാ. അഫ ബാ മക്കള് വാ, രണ്ടുപേരും പോവാ. മക്കൾക്ക് വാ, മക്കൾക്ക് അമ്മി തരാം. അരി തരട്ടേച്ചിരിയേശ ബാ. നോയില് വാ, നോയിലെ എന്നാലും അരി വെച്ച് കൊടുക്കുന്ന അരി കൊടുക്ക്. ഒരു തുള്ളി കടിച്ചൊരാരി അവനോടുക്ക്, നോയലിനോടുക്ക്. ഞാൻ മോനോടക്ക്, റോയലിനോടുക്ക്. ഡാരിക്കൊരു ഇത്തിരി തുള്ളി വെച്ചുകൊടുക്കണം. നുള്ളി നുള്ളി മതി. ഡാരിക്ക് ഡാരിക്ക് മമ്മിക്കും ഷുഗറാണ്, പക്ഷെ ഞാൻ മൂസ് കൊടുക്കാമോ തുള്ളി. ഇച്ചിരി മതി, ഇച്ചിരി അതിൽ നിന്ന്, ആ അതിൽ നിന്ന് മതി. ഞാൻ കൊടുത്തില്ല. ഹാപ്പി ആനിവേഴ്സറി. നിങ്ങൾക്ക് ഉള്ളു കൊടുക്കണ്ടേ. ഞാൻ മുന്നോടുക്ക്.
ഹാപ്പി ആനിവേഴ്സറി. അപ്പൊ ഇതിന്റേത് കഴിഞ്ഞു, ഡാരി കൈയെഴുത്, കൈയെഴുതോ. അപ്പൊ മക്കളെ, നമ്മളുടെ കേക്ക് ഇഷ്ടപ്പെട്ട കേക്ക് എല്ലായ്പ്പോഴും മേടിക്കണ, നമ്മളുടെ ലെനട കയ്യിൽ നിന്നാണ് മേടിച്ചേക്കണേ. അടിപൊളി കേക്കാണ്, ടേസ്റ്റാണ്, സൂപ്പറിലെ കേക്ക്. അപ്പൊ ലെനട കയ്യിൽ നിന്നാണ് നമ്മൾ മേടിച്ചേക്കണേ അടിപൊളി സൂപ്പർ കേക്ക്. അയ്യോ റോള്, നമ്മുടെ റോള് വാ. എന്റെ പൊന്ന്, ഇന്നൊരു അരി കൊടുക്കുന്ന അരി ഒരു ഇച്ചിരി കഴിഞ്ഞാൽ ആയാലും സാറില്ല, എന്റെ മോന് കൊടുക്ക്. എന്റെ പൊന്നേ, എന്റെ പൊന്നിന്, അമ്മയുടെ പൊന്ന് മണത്തി നോക്കിട്ടൊക്കെ തിന്നോളൂ. അമ്മയുടെ പൊന്ന് ചിന്നുടി, എന്റെ പൊന്നേ. അയ്യോ കൈമേല അമ്മനെ, ഇനി ആ കള്ളാസ് തിന്നു കൊണ്ടോയാ. അയ്യോ. അപ്പൊ ഗൈസ്, നമ്മള് മമ്മിക്കിന്റെ അടിക്കും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒരു ചെറിയ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ചെറിയ ഗിഫ്റ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അയ്യോ, മൂന്ന് പേരും ഇങ്ങനെ മേടിച്ചു വെച്ചാ. പിന്നല്ല കണ്ട അമ്മൂസ് പോലെ എന്നോട് പറഞ്ഞില്ല. അത് ആദ്യം എടുക്കട്ടെ, ഞാൻ പിടിക്കാം പിടിക്കാം. ഓക്കെ, അപ്പൊ ദേ ആദ്യത്തെ ഗിഫ്റ്റ് ആട്ടോ, ആദ്യത്തെ പാർട്ട് ദേ ഇതൊരു അടിക്ക് ഇനി ഇതോടി ഇനി അടുത്തത് ഇതിടെ അടിക്ക് വാച്ച് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈറ്റന്റെ വാച്ച്. അതും ഇനി അല്ല അങ്ങനെ സൃഷ്ടിക്കും എന്റെ മക്കളെ. ഇതൊന്നും എന്റെ മക്കളെ അറിയാണ്ട്, എന്നെ അറിയാണ്ട് മേടിച്ചു വെച്ചു ചുരിദാർ സെറ്റ്. അമ്മൂസിന്റെ പുറകില് എല്ലാരും കൂടി, ഞങ്ങൾ എല്ലാരും കൂടി, എല്ലാരും കൂടി ഉള്ള പരിപാടി. എന്നിട്ട് അമ്മ മമ്മിനോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. അമ്മയെ ഗിഫ്റ്റ് സർപ്രൈസ് എന്ന് പറയുമ്പോ അത് സർപ്രൈസ് അല്ലേ. എന്താ മക്കളെ, ഇന്ന് ആ ചുരിദാർ ഇഷ്ടപ്പെട്ടവന്ന് പറഞ്ഞു എന്റെ അമ്മും നോയലും എന്റെ അമ്മും റോയലും കൂടി മേടിച്ചതാണ്. മമ്മി അറിഞ്ഞിട്ടില്ല, മമ്മി ഇപ്പോഴുള്ളൂ. ഇതണ്ടാ ദൈവോള്, ഷോള് അടിപൊളി. കവറിന്റെ കൂട്ടി എന്റെ മക്കളെ, എന്റെ ഈശോ ഇത് പറഞ്ഞില്ലേ. പിന്നെ ഉമ്മോടൊക്കെ എന്തെടുക്കണ്ടേ, അരിക്ക് വാച്ച് കെട്ടി കൊടുക്കണം. ഇച്ചിരി ലൂസാന്നോണല്ലേ, അത് എന്റെ ഇത് ചെയ്തിട്ടാ ചീത്തല്ല. രണ്ടു വർഷം ഉണ്ട് വാരണ്ടി. അമ്മടെ പെട്ടിടുള്ള ഇതാക്കി വെച്ചാൽ പിന്നെ ഇത് തുറക്കണ്ടേ. ഇത് എന്നിട്ടാ നോക്കട്ടെ, ഞാൻ ഇത് തുറക്കട്ടെ. സാരല്ല, ആഗ്രഹല്ലേ. അത് വാറണ്ടി, വാറണ്ടി ആ മറ്റേ ഗ്യാരണ്ടിടാ. ഇല്ല, അത് അതിൻ്റെ ഉള്ള പെട്ടി എടുത്ത് വെച്ചാൽ മതി, അപ്പൊ കുഴപ്പമുണ്ടാവില്ല. ഇതിലായിരിക്കും അമ്മേതാ ആവശ്യമുള്ള സാധനങ്ങള്, ചീർപ്പ്, പൗഡർ, ടവല് രണ്ടെണ്ണം, ഷേവിംഗ് ക്രീം, ബ്ലേഡ്, അമൃതാഞ്ചൻ, അമൃതാഞ്ചൻ പൗഡർ, രാരി ഉപയോഗിക്കുന്നത് കുട്ടിക്കുറ പൗഡർ, ഷേവിംഗ് ക്രീം, രണ്ട് ടവല്, ഒരു അത്തർ, ചീർപ്പ്, ബ്ലേഡ്, ചീർപ്പ്, ബ്ലേഡ്, അമൃതാഞ്ചൻ, അമൃതാഞ്ചൻ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഡാഡി. ഡിസൈൻ വർക്ക് ബൈ അങ്ങനെ പറയാൻ പാടില്ലല്ല, പറഞ്ഞു ഗിഫ്റ്റ് തരരുതല്ല. വാച്ചിലാർക്ക് ഇഷ്ടമില്ലേ, കൊഴപ്പില്ലല്ല. അതിന്റെ ചങ്ങല ലൂസാണെന്നുള്ളു, ചങ്ങല ടൈറ്റ് ആക്കിയാ മതി. ടൈറ്റ് ആക്കിയാ മതി. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
മക്കളെ ക്ലിപ്പ് മുടിയിരുന്ന ചീപ്പ് റിമൂവർ പൊട്ട് എന്റെ പൊന്നൂട്ടസ് ടവല് ഫുൾ മമ്മിയുടെ ഷബുവിന്റെ പരിപാടിയാ ക്യൂട്ടെക്സുകള് സ്ലൈഡ് ഓക്കെ എന്റെ ദൈവമേ സന്തോഷം ഇത്രേ ഉള്ളൂ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇനി മെയിൻ പരിപാടി ഫുഡാണ് ബിരിയാണി ഫുഡാണ് നോയലാണ് ഇനി ഫുഡിന് അഭിപ്രായം പറയുന്നത് ഓക്കെ അപ്പൊ രാരിനെ കണ്ടില്ല എന്നുള്ള പരാതി ഇതോടുകൂടി തീർന്നു റോളിന് റോയൽ ആള് മറിപ്പോള പട്ടിയുടെ എന്റെ പേര് ഇപ്പൊ ഒരുപോലെ കൊടുത്തിട്ട് റോളക്സിന്റെ പേര് അപ്പൊ മക്കളെ ഇങ്ങനെ ബിരിയാണി ഇനി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് നോയൽ അത് ബിരിയാണി ഞങ്ങൾ എല്ലാരും കൂടി കേട്ടോ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇന്ന് ബിരിയാണി എല്ലാം കൂടി വെച്ചത് അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബിരിയാണി വേഗം പൊട്ടിച്ചിട്ട് കഴിക്കാം വിശത്തിട്ട് ചെയ്യാം അപ്പൊ മക്കളെ നമ്മളുടെ ബിരിയാണി എന്നിട്ട് കൈയിട്ട് ഇത് ഞാൻ റോയല് വെച്ചേ അത് ദം പോലെ വെച്ചേക്കണേ കലക്കി ഞങ്ങൾ ബിരിയാണി വെക്കാറിയണം എന്റെ പൊന്നെ എടുത്തോട്ടെ പാത്രങ്ങളിലേക്ക് എല്ലാരും ഇളക്കണം അല്ല ഫുള്ള് ഇളക്കണം കുത്തി മറക്കാൻ മതി ഞാൻ മറക്കാൻ മാറിക്ക് എനിക്ക് പറ്റില്ലടാ ഇത് മറ്റേ ഈർക്കൽ പോലത്തെ കയ്യിലാണ് തന്നേണേ പിന്നെ ഇത് അതല്ല മോനെ റൗണ്ട് ഇതായിട്ടുള്ള കയ്യിൽ ആ അതേന ഞാനട റോയൽ ഇത് മതിയ ഇപ്പൊ ശശി എന്നുള്ള പെരുമാറ്റി സോമൻ നട്ടോലേ അത് കുഴപ്പമില്ല ഇത് മതി ഇല്ലില്ല ഇത് മറ്റേ ദം ബിരിയാണി എന്ന് പറയുമ്പോ ഇതിലില്ല ഇതില് വെള്ളം വരും ആ ഫുള്ള് മിക്സ് ചെയ്ത സാധനം വരാതെ കഴിക്കുന്നവരത്ത് പറയാം ബാക്കി വിശദീകരിച്ച് കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറി നമ്മുടെ വീഡിയോ എടുത്തള്ളൂ ഒരു കൊല്ലായില്ല ഒരു കൊല്ലം മേലയിലും അപ്പൊ ഗൈസ് ബിരിയാണി എത്തി ഞങ്ങള് മേശമേലെത്തി സെപ്പറേറ്റ് അല്ലേ വെച്ചേ നമ്മ ദം പോലെയാണ് വെച്ചേ മിക്സ് ചെയ്തെടുത്തു ഫുള്ള് അല്ല മിക്സ് ചെയ്തെടുത്തു അപ്പൊ എല്ലാരും കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയാം അധികം വേവ് ഒന്നും കൂടിയിട്ടൊന്നുമില്ല അമ്മയുണ്ടോ മീ അടിപൊളിയില്ലേ അപ്പൊ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇങ്ങനെയാണ് ഗൈസ് അപ്പൊ കല്യാണ വീട്ടില കല്യാണ വീട്ടില ബിരിയാണി പോലെ സംഗീതം പറഞ്ഞിട്ട് വെച്ചതാണ് അപ്പൊ ചാനല് കയറി കണ്ടോളൂ അതിനകത്ത് ഫുള്ളായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ ഇത് ഇച്ചിരി ഇട്ടിട്ടുള്ളൂ അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഈ ആഴ്ചത്തെ മമ്മിയുടെ നെയിലാറിട്ട് ഓക്കേ.